അതായത് ഇപ്പോൾ വികസനം എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ആൾക്കാരുടെ മെൻറ്റാലിറ്റീനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ള നിലയ്ക്ക് ഇരിക്കുമല്ലോ ഓരോ വികസനം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നേ വരെ വികസനം എന്ന് പറയാനായിട്ട് ഇങ്ങനെ ബിൽഡിങ്സ് ഇങ്ങനെ എന്തെങ്കിലും കൺസ്ട്രക്ഷൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ അങ്ങനത്തെ വർക്ക്സ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ വികസനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമായിട്ടുള്ളതാണ് ഈ വികസനം എന്നുള്ള ടോപ്പിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ തന്നെ കാണുന്നുണ്ട് LDFിൻ്റെ നമ്മുടെ പിണറായി വിജയൻ സാറ് എങ്ങനെയാണ് മീഡിയനോട് റിയാക്ട് ചെയ്യുന്നതെന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും റിയാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ഭരണത്തിൽ വന്നുകൊണ്ട് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കറക്റ്റ് കൊളോണിയലൈസേഷൻ ആണ്. പണ്ട് രാജാക്കന്മാർ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, ഫ്രഞ്ച് റവല്യൂഷനിൽ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് പുള്ളി ഇവിടെ ചെയ്യുന്നത്. ആൾക്കാരെ ഡിഗ്രേഡ് ചെയ്തിട്ട് സ്വന്തം സ്വന്തം ഒപ്പീനിയൻ വളർത്തിക്കൊണ്ടുവരാൻ വരിക, അല്ലാണ്ട് അത് പൊതു താല്പര്യമാണോ എന്നൊന്നും പുള്ളി ആലോചിക്കുന്നില്ല.